ആദ്യം തന്നെ നമ്മുടെ ചങ്ങാതിമാർക്കെല്ലാം ഒരു കിടുക്കാച്ച് നമസ്കാരം ഇരിക്കട്ടെ. ഇന്നൊരു കിടുക്കാച്ച് പായസത്തിൻ്റെ റെസിപ്പി കേട്ടോ, അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും ഒരു ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കിയെടുത്ത റെസിപ്പി കേട്ടോ. ഇത് ഉണ്ടാക്കാൻ ഇച്ചിരി സമയമെടുക്കും, നല്ല രീതിയിൽ സമയമെടുക്കുന്നൊരു പായസം, പക്ഷേ കിട്ടുക്കും പായസം കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടല്ലേ നമ്മുടെ വലിയ സന്തോഷം. അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി നാം വർക്ക് ചെയ്യുന്ന ഹോട്ടലായ ചാണ്ടീസ് വിൻഡി വീട്ടിലേക്ക് മിന്നൽ പോലെ വരുവാണെങ്കിൽ ഈ വക കിടുക്കാച്ച ഐറ്റംസ് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതിന് വേണ്ട ഐറ്റംസാണ് പാല്. ഞാനൊരു 3 ലിറ്റർ പാലോളം എടുത്തിട്ടുണ്ട്. ശേഷം ദേ പച്ചരി, അതൊരു 400 ഗ്രാം പച്ചരിയോളം എടുത്തിട്ടുണ്ട്. ശേഷം പഞ്ചസാര, അതും ഒരു 100-150 ഗ്രാമോളം പഞ്ചസാരയുണ്ട്. പിന്നെ കുറച്ച് ഗീ, തുളസിയില, അതുപോലെ തന്നെ കൽക്കണ്ടം, പിന്നെ നമ്മുടെ കർപ്പൂരവും. ഇത്ര സാധനമാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. ദേ നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ തീ പിടിപ്പിക്കൽ ആദ്യം തുടങ്ങുന്നു. തീ പിടിപ്പിച്ച ശേഷം ദേ ഉരുളി എടുത്ത് ഒരു ഒറ്റ മറി, ഉരുളി മറിച്ച ശേഷം ചൂടായി കഴിയുമ്പോഴേക്ക് റൈസ് ഒരു 2-3 മണിക്കൂർ വെള്ളത്തിൽ സോഫ്റ്റ് ആകാൻ വെക്കണം. സോഫ്റ്റായ റൈസ് എടുത്ത് ദേ ഇതുപോലെ എടുത്ത് ഒരു മറി മറിച്ച ശേഷം അവനെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യാം. ആ സമയത്ത് നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഷെഫ് നിബു ദ ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞാൽ കയറി ഒന്ന് കാണാം എൻ്റെ ചങ്ങാതിമാരെ. സംഭവം വേറെ ലെവലാണ്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ നമ്മുടെ എല്ലാ സന്തോഷവും. ഒന്നും നോക്കണ്ട, അതിലും കൂടെ കയറിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ദേ അടുത്ത കലാപരിപാടിയായ ഇളക്കിളങ്ങ് തുടങ്ങാം. അപ്പോൾ ഈ പായസം ഉണ്ടാക്കാൻ നല്ല രീതിയിൽ പണിയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ. വീട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു 2-2.5 മണിക്കൂർ എടുക്കും ഈ പായസം ഉണ്ടാക്കണമെങ്കിൽ. ആദ്യം വെള്ളത്തിലിട്ട് ഈ റൈസിനെ അങ്ങ് നല്ലവണ്ണം വേവിച്ച് സോഫ്റ്റാക്കി പഞ്ഞി പോലെ ആക്കിയെടുക്കണം. പഞ്ഞി ആയി കഴിയുമ്പോഴേക്ക് ദേ ഇതിലേക്ക് പാലെടുത്തൊരു മറി മറിക്കുക. പാലെടുത്ത് മറിച്ച ശേഷം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പാലിനി അതിലിട്ട് കുറുക്കിയെടുക്കണം. നല്ല രീതിയിൽ പാലങ്ങ് കുറുക്കണം. കുറുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറുക്കി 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 അതിൻ്റെ സൈഡിലിരിക്കുന്നതൊക്കെ ഇങ്ങനെ ചിരണ്ടി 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 ആ നെയ്യും എല്ലാം കൂടെ എടുത്ത് കലക്കി ഇത് ഈ രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഓരോ സമയത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. 10 മിനിറ്റ് എടുക്കുന്ന വെള്ളമൊക്കെ പോയി പാലിങ്ങനെ കുറുകി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതുപോലെ അപ്പോൾ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ, നല്ല സ്മെല്ല് എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലാണ് വരുന്നത് ആ സമയത്ത്. അപ്പോൾ ഇവനൊന്ന് കുറുകി ഈ രൂപത്തിൽ വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട ശേഷം അവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. പഞ്ചസാര ഇട്ട ശേഷം നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്ത് പഞ്ചസാര അതിലേക്ക് മെൽറ്റ് ആകുമ്പോഴേക്കും ഒരു ചെറിയ കളർ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് കളർ മാറും. അവനത് കളറ് മാറി ഇതൊന്ന് സെറ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് കൽക്കണ്ടം എടുത്തിടുക. കൽക്കണ്ടം ഇതുപോലെ ഒരു മറി പറിക്കുക. കൽക്കണ്ടവും ഇതുപോലെ തന്നെ ഇതിലിട്ട് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. മധുരമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വേണം മധുരം. പായസം ആകുമ്പോൾ ഇച്ചിരി മധുരം മുന്തിയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി പഞ്ചസാര കൂടുതലും കിട്ടുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച് അളവിനനുസരിച്ച് നിങ്ങൾക്ക് കയറുക, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എന്നിട്ട് അവനെ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് ഇവനെ ഈ കുറുകിയ രൂപത്തിലും ഭാഗത്തിലും വരുമ്പോൾ ലാസ്റ്റ് ഇതേ ഇതുപോലെ നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ച ശേഷം നമ്മൾ തുളസിയില ഇട്ട് കൊടുക്കുക. തുളസിയില ഇട്ട ശേഷം കർപ്പൂരവും കൽക്കണ്ടം കൂടെ പൊടിച്ച് ദേ ഇതിനെ മുകളിലേക്ക് ഇടുക. കർപ്പൂരം പേരിന് മതി കേട്ടോ, ഒരു നുള്ള് മതി. എന്ന ശേഷം ഇവനങ്ങ് മിക്സ് ചെയ്യും. എൻ്റെ ചങ്ങാതി എന്നെ സ്മെല്ലാ വരുന്നറിയോ, വേറെ ലെവലാണ് സംഭവം കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം തന്നെ ഞാനൊന്ന് വിരലിട്ടൊന്ന് നക്കി നോക്കി സംഭവം എങ്ങനെയുണ്ട്. സംഭവം കിളി പോകും കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ സാധനമൊക്കെ വീട്ടിലൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കി, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഏകദേശം ഒരു കുറ്റി ഗ്യാസ് തീരും നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ, കാരണം അത്ര മെനക്കെട്ട പണിയാണ്. കാരണം പാല് നല്ലോണം കുറുക്കണം, കാരണം ഇതിനകത്ത് മിൽക്ക്മെയ്ഡ് അങ്ങനെ ഒരു വക സാധനങ്ങളും ചേർക്കുന്നത് പാലിലൊഴിച്ചിങ്ങനെ കുറുക്കി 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 എടുക്കും അങ്ങ് കേട്ടോ. ഇതുപോലെ കുറുകിയിരിക്കും. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ച ശേഷം ദേ ഒരു തുളസിയിലയും കൂടെ വെച്ചിട്ട് എൻ്റെ ചങ്ങാതി ഒരു പിടുത്തം പിടിക്കുക. സംഭവം വേറെ ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കൊതി വന്നിട്ട് രക്ഷയില്ല. ഇപ്പം നമ്മുടെ വായിൽ കപ്പൽ ഓടിക്കാനുള്ള വെള്ളം ഉണ്ടാവും. ഒന്നും നോക്കണ, കണ്ണടച്ച് നോക്കി നേരെ ഇല്ല. കുറച്ച് പച്ചരി മേടിക്കുക, പാല് മേടിക്കുക, ദേ ഈ വക സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വൈകുന്നേരം ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ട ചങ്ങാതി പറയാം. സംഭവം വേറെ ലെവലല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഒരു കാരണവശാലും മണക്കരുത്.